ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാജിവെച്ചു. രാജിക്കത്ത് ഗവർണർക്ക് കൈമാറി. ജെ ഡി യു എം എൽ എമാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു രാജീവ്. വിവരങ്ങളുമായി സുബി വിശ്വനാഥ് ആണ് ചേരുന്നത്. വലിയ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ഒടുവിൽ ആണ് ഇത്തരത്തിലൊരു സുപ്രധാനമായ തീരുമാനം ഇപ്പോൾ നിതീഷ് കുമാർ സ്വീകരിച്ചിട്ടുള്ളത്. നിതീഷ് കുമാർ ഇന്ന് രാജിവെക്കുമെന്ന സൂചനകളുണ്ടായിരുന്നു. വൈകിട്ട് തന്നെ പുതിയ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ബി ജെ പിയുടെ പിന്തുണയോടുകൂടി അധികാരത്തിലേറും എന്ന റിപ്പോർട്ടുകൾ ആണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പുറത്തുവന്നത്. അപ്പോഴും ജെ ഡി യുവും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറും ഇത്തരം ആരോപണങ്ങളോട് കാര്യമായ പ്രതികരണത്തിന് തയ്യാറായില്ല. ഇന്നലെയും ജെ ഡി യുവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഏതെങ്കിലും തരത്തിൽ സർക്കാർ താഴെ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടോ രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ടോ കൂടിയാലോചനകളില്ല എന്നാണ് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ബി ജെ പി നേതൃത്വവുമായി നിരന്തരമായ ചർച്ചകൾ ജെ ഡി യു നടത്തിക്കൊണ്ടിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി നിതീഷ് കുമാർ മറ്റൊരു തന്ത്രം ബീഹാറിൽ പയറ്റുകയാണ്. അങ്ങനെ വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് നിതീഷ് കുമാർ തന്നെ എത്തുന്നു. നിലവിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാജിവെച്ചിരിക്കുകയാണ്. അങ്ങനെ മഹാസഖ്യ സർക്കാർ താഴെ വീണിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയോടൊപ്പം ഭാഗമായി ചേർന്നുകൊണ്ടാണ് മത്സരിച്ചത് എങ്കിൽ പോലും പിന്നീട് ആർ ജെ ഡിയുമായി കൈകോർത്തുകൊണ്ട് സർക്കാർ രൂപീകരിച്ചു. ഇപ്പോൾ സുബി വിശ്വനാഥ് ചേരുന്നുണ്ട്. സുബി, ഇന്നിനി സത്യപ്രതിജ്ഞ എപ്പോൾ എന്നാണല്ലോ അറിയേണ്ടത്. അഭിലാഷ്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബീഹാറിൽ തുടർന്നിരുന്ന രാഷ്ട്രീയ നാടകത്തിന് ക്ലൈമാക്സ് ആയിരിക്കുകയാണ്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ രാജിവെച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഗവർണറെ കാണും. ഒപ്പം തന്നെ ബി ജെ പിയുടെ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള ബി ജെ പി എം എൽ എമാരുടെ കത്ത് അദ്ദേഹം കൈമാറും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് അല്പസമയത്തിനകം തന്നെ ഈ കത്ത് ബി ജെ പി എം എൽ എമാർ കൈമാറും. അതിനുശേഷമായിരിക്കും ഗവർണറെ കാണുക. തുടർന്ന് ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൈകിട്ട് 4 മണിയോടുകൂടി സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജെ പി നദ്ദ ഇതിനുവേണ്ടി ബീഹാറിലേക്ക് തിരിച്ചിട്ടുണ്ട്. അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായുള്ള രാഷ്ട്രീയ നാടകത്തിന് വിരാമമായിരിക്കുകയാണ്. ബി ജെ പി എൻ ഡി എയിലേക്ക് ഒരു ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രധാന നേതാവ് തന്നെ എൻ ഡി എയിലേക്ക് എത്തുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒപ്പം ഇന്ത്യ മുന്നണിയെ വലിയ തോതിലുള്ള പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള നീക്കമാണ് ഇപ്പോൾ നിതീഷ് കുമാറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. ഇന്ത്യ മുന്നണിയുടെ കൺവീനറാകും. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്ന പേരുകളിൽ ഒന്നുകൂടിയായിരുന്നു നിതീഷ് കുമാറിൻ്റെത്. അതെല്ലാം തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് നിതീഷ് കുമാർ ഇപ്പോൾ എൻ ഡി എയോട് അടുത്തിരിക്കുകയാണ്. എൻ ഡി എയുടെ സഖ്യമുണ്ടാക്കാൻ പോവുകയാണ്. ബീഹാറിൽ മഹാഗഡ്ബന്ധൻ സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ വീണിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഏതായാലും വലിയ ഒരു രാഷ്ട്രീയ നേട്ടമാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാം. ഏതായാലും ബീഹാറിൽ ഇപ്പോൾ നിതീഷ് കുമാർ രാജിവെച്ചിരിക്കുകയാണ്. അഭിലാഷ്, അതായത് സുബി, നിലവിൽ രാജിവെക്കുന്നതിനോടൊപ്പം തന്നെ പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള അവകാശവാദം കൂടി ഗവർണർക്ക് മുന്നിൽ നിതീഷ് കുമാർ ഉന്നയിക്കുമല്ലോ. അവിടെ എത്ര അംഗങ്ങളുടെ പിന്തുണ അടക്കമാണ് നിതീഷ് കുമാർ ഗവർണർക്ക് നൽകാൻ പോകുന്നത്? എത്ര അംഗങ്ങളുടെ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടാകും എന്നത് സംബന്ധിച്ച ഒരു വ്യക്തമായ കാര്യങ്ങളിലേക്ക് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഇപ്പോൾ നേരത്തെ അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചിരുന്നത്. ഒന്ന്, രാജിവെക്കാതെ ആർ ജെ ഡി മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി ബി ജെ പി മന്ത്രിമാരെ മന്ത്രിസഭയിൽ ചേർക്കുക, അല്ലാത്ത പക്ഷം രാജിവെച്ചുകൊണ്ട് ഒരു പുതിയ സർക്കാർ രൂപീകരിക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ടാകും. ഒപ്പം തന്നെ 8 മന്ത്രിമാരുണ്ടാകും. ആ രീതിയിലുള്ള നീക്കങ്ങളാണ് പോകുന്നത്. അതായത് ബി ജെ പിക്ക് വലിയ തോതിലുള്ള പ്രാതിനിധ്യമുള്ള ഒരു സർക്കാരാണ് രൂപീകരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധ. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് ബി ജെ പി വലിയ തോതിലുള്ള അധികാരം പിടിച്ചെടുക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. ഏറ്റവും എടുത്തു പറയേണ്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെയാണ് ഈ ഒരു നീക്കങ്ങളിലേക്ക് ബി ജെ പി കടന്നിരിക്കുന്നത്. വലിയ തോതിൽ, അതായത് ബീഹാറിലും തങ്ങൾക്ക് ആധിപത്യം ഉറപ്പിക്കാൻ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റ് ാണ് ബി ജെ പിക്ക് ബീഹാറിൽ നിന്ന് ലഭിച്ചത് എങ്കിൽ അതിൽ കൂടുതൽ സീറ്റുകൾ നിതീഷ് കുമാർ വരുന്നതോടുകൂടി കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക കൂടിയാണ് ബി ജെ പി ചെയ്യുന്നത്. അതിനുള്ള കളം നീക്കങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. ഏതായാലും നേരത്തെ വലിയ തോതിലുള്ള നിതീഷ് കുമാർ പോയാൽ പോലും ഈ ബി ജെ പിയിൽ അധികാരം വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നായിരുന്നു ആർ ജെ ഡിയും കോൺഗ്രസും പറഞ്ഞിരുന്നത്. ഇനിയും കളം മാറിയിട്ടില്ല എന്ന് തേജസ്വി യാദവ് അവസാന ഘട്ടം വരെ പറഞ്ഞുവെങ്കിലും ഇപ്പോഴും ജെ ഡി യുവിൽ നിന്ന് എം എൽ എമാരെ പുലർത്തിക്കൊണ്ട് ഈ സഖ്യത്തിലേക്ക് വരാനുള്ള ഒരു സാധ്യതകൾ ആർ ജെ ഡിയും കോൺഗ്രസും ശ്രമിച്ചിരുന്നു. ആ നീക്കങ്ങളെല്ലാം തന്നെ പാളി എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇപ്പോൾ നിതീഷ് കുമാർ രാജിക്കത്ത് നൽകിയിരിക്കുകയാണ്. അദ്ദേഹം ഗവർണറെ കണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്
ബി ജെ പിയെ തോൽപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണല്ലോ ഈ അപ്രതീക്ഷിതമായ നീക്കമുണ്ടാകുന്നത്. ഇത് ഇന്ത്യാ സഖ്യത്തിനു കൂടിയുള്ള കനത്ത തിരിച്ചടിയായി മാറുകയല്ലേ? സത്യശാസ്ത്രപരമായ പ്രതിബദ്ധതയോ രാജ്യത്തോട് പൂർവ്വോ പ്രതിബദ്ധതയില്ലാത്ത ആളുകളാണ്. ആയാറാം കേറാം അധികാരത്തിന്റെ അപ്പക്കഷണങ്ങൾ പങ്കിടാൻ വേണ്ടി ഏത് വേഷവും കിട്ടാൻ തയ്യാറാത്ത ആളുകളാണ് നിതീഷ് കുമാർ. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ജനാധിപത്യത്തിലും മതനിരപേക്ഷയും വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അധികാര ദുർമോഹമാണ് എന്ന് വീണ്ടും അദ്ദേഹത്തെ ഒരു നിമിഷം ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇപ്പോൾ നിതീഷ് കുമാർ പ്രതികരിക്കുകയാണ്, അദ്ദേഹം പറയുന്ന വാക്കുകൾ എന്താ എന്ന് കൂടി നമുക്ക് കേൾക്കാം. तो इसीलिए आज हमने इस्तीफा दे दिया. अब ये जो भी सरकार थी वो समाप्त कर दिया गया. बीजेपी साथ दे रही है आपको बता दें कि आप गठबंधन को आपको छोड़ना पड़ा? नहीं, हाँ, अभी हम जो पहले गठबंधन को छोड़ के नए गठबंधन बनाए थे, जो नया गठबंधन डेढ़ महीना से बनाए थे, डेढ़ साल से, तो यहाँ पर भी जो स्थिति इधर आकर के ठीक नहीं लगी है. और जिस तरह से लोगों का दावा हो रहा था, जो इतना मेहनत किया जाता था कि वही लोग काम कर रहे हैं, वो सब जरा धीरे धीरे लोगों को खराब लग रहा था. तो इसीलिए आज हम लोगों ने दे दिया, अलग हो गए. अब आज अन्य पार्टियां एक साथ होकर के जो पहले थी वो अगर आज ही अगर तय करेगी तो आज उसके बारे में फैसला होगा. तो आप जानिएगा, अभी वेट करिए. अवसरवादी है भाई, हमने बता दिया कि हमको लगा करियर के बीच में बहुत कुछ कहना चाह रहे थे, कुछ बोल रहे थे, हम कुछ नहीं बोल रहे थे, चारों तरफ की बात थी, कितना काम हम कर रहे थे. और उधर भी लोग हम अलायंस करवाए, क्या क्या करवाने में लगे, और कोई कुछ काम ही नहीं कर रहे थे, तो सबको लेकर के तकलीफ, और यहाँ पर भी लोगों को तकलीफ. तो ये हो गया तो हमने बोलना छोड़ दिया था. अब सबके लिए പ്രൈം നിതീഷ് കുമാറിന്റെ പ്രതികരണമാണ്. എന്തായാലും സഖ്യമില്ലാതായിരിക്കുന്നു, ആ സർക്കാർ വീണിരിക്കുന്നു എന്ന് നിതീഷ് കുമാർ തന്നെ സ്ഥിരീകരിക്കുന്നു. ഇനി സത്യപ്രതിജ്ഞ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് തീരുമാനമെടുക്കേണ്ടത്. സുവി, ഈ പുതിയ സർക്കാരിന്റെ വീണ്ടും മുഖ്യമന്ത്രിയായുള്ള നിതീഷിന്റെ സത്യപ്രതിജ്ഞ എപ്പോൾ എന്നതിൽ വ്യക്തതയുണ്ടോ? അഭിലാഷ്, 4 മണിയോടുകൂടി സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനായി ജെ പി നദ്ദ ഉൾപ്പെടെയുള്ളവർ ബീഹാറിലേക്ക് തിരിച്ചിട്ടുണ്ട്. അമിത്ഷാ ഉൾപ്പെടെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി അമിത്ഷായുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും നിതീഷ് കുമാർ ചർച്ചകൾ നടത്തിയിരുന്നു. ഏതായാലും ബീഹാറിലെ മഹാഗഡ്ബന്ധൻ സർക്കാർ ഇപ്പോൾ വീണിരിക്കുകയാണ്. ഒപ്പം തന്നെ 2020 ആരുമായിട്ടാണോ ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടത് അവരുമായി സഖ്യം ഉണ്ടാക്കാൻ നിതീഷ് വീണ്ടും ഒരുങ്ങി സഖ്യം ഉണ്ടാക്കുകയും NDA തിരിച്ചു വരികയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന രാഷ്ട്രീയ നാടകത്തിന് ഇതോടുകൂടി സമാപനമായിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഗവർണറെ കാണുകയും അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യും. ഏതായാലും 243 അംഗ നിയമസഭയിൽ 122 മുകളിൽ ആണ് ഭൂരിപക്ഷം വേണ്ടത്. അതിന് മുകളിൽ ബിജെപിയും JDUവും നയിക്കുന്ന സർക്കാരിന് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അതിനുള്ള കരുനീക്കങ്ങളാണ് നടത്തിയിരുന്നത്. അതിനിടയിൽ JDUവിൽ നിന്ന് ഒരു പക്ഷത്തെ തിരിച്ച് ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമങ്ങൾ RJDയും
ഒപ്പം തന്നെ കോൺഗ്രസും ശ്രമിച്ചിരുന്നുവെങ്കിലും അതിന് സാധിച്ചിട്ടില്ല. ആ നീക്കങ്ങളെല്ലാം പാളി, ഒടുവിൽ മഹാസഖ്യം വീഴുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഏതായാലും BJP യെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. JDUവിന് വലിയൊരു രാഷ്ട്രീയ നേട്ടം എന്ന് പറയാൻ സാധിക്കില്ല എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ BJPക്ക് വലിയ രാഷ്ട്രീയ നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു വലിയ സംസ്ഥാനത്തിന്റെ കൂടെ അധികാരത്തിൽ വലിയൊരു പ്രാതിനിധ്യം നേടാൻ BJPക്ക് സാധിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഈ സർക്കാരിൽ, ഇപ്പോൾ രൂപീകരിക്കാൻ പോകുന്ന സർക്കാരിൽ നിതീഷ് കുമാർ തന്നെയായിരിക്കും മുഖ്യമന്ത്രി. പക്ഷേ ഉപമുഖ്യമന്ത്രിമാരായി രണ്ടുപേരുണ്ടാവും. ഇവർ BJP MLA മാരായിരിക്കും. ഒപ്പം അതിനുശേഷം 8 മന്ത്രിമാർ ഉണ്ടാകും എന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടേ ഉള്ളൂ. ഏതായാലും എത്ര അംഗങ്ങളാണ് പിന്തുണയ്ക്കുന്നത് എന്നത് സംബന്ധിച്ച കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. അല്പസമയത്തിനകം ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്ര അംഗങ്ങൾ എന്നത് പ്രസക്തമല്ല, കാരണം വളരെ കൃത്യമായ ഒരു മെജോറിറ്റി BJPയും അതോടൊപ്പം തന്നെ JDUവും ചേർന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോഴും 10 കോൺഗ്രസ് MLA മാരെ അടക്കം BJPയിലേക്ക് എത്തിക്കുവാനുള്ള നീക്കങ്ങൾ തുടരുന്നുണ്ട് എന്നതായിരുന്നല്ലോ റിപ്പോർട്ടുകൾ. ആകെ 19 MLA മാരാണ് ബീഹാറിൽ കോൺഗ്രസിന് ഉള്ളത്. അതിൽ തന്നെ പകുതിയും അടർത്തി മാറ്റിയേക്കുമെന്ന സൂചനകൾ അടക്കമുണ്ടായിരുന്നു. അത്തരം നീക്കങ്ങളും ഇപ്പോൾ സജീവമാണോ? സ്വാഭാവികമായും അത്തരം ചർച്ചകളും മറ്റും നടന്നിരുന്നു. പക്ഷേ അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തി എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല. കോൺഗ്രസിൽ നിന്ന് 19 അംഗങ്ങളാണ് കോൺഗ്രസിനുള്ളത്. അതിൽ നിന്ന് ഏതാണ്ട് 10 MLA മാരെ ഇവിടേക്ക് ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തിയിരുന്നു. അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തി എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഏതായാലും JDUവിനും BJPക്കും പുറമെ ഏതാനും ചില MLA മാരുടെ കൂടെ പിന്തുണ കൂടി ഉണ്ടായാൽ മാത്രമേ കൂടുതൽ ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും 78 BJPയുടെ അംഗസംഖ്യ. RJDയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. ഒപ്പം 45 MLA മാരാണ് JDUവിനുള്ളത്, 19 കോൺഗ്രസിനുള്ളത്. അതിൽ നിന്ന് കൂടുതൽ പേർ ഈ സഖ്യത്തിലേക്ക് വരുമോ എന്ന കാര്യം ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല. ഏതായാലും മഹാസഖ്യം വീണിരിക്കുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ഈ നിമിഷത്തിൽ പറയാൻ കഴിയുക. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. മുൻമന്ത്രിയും BJP നേതാവുമായി അൽഫോൺസ് കണ്ണന്താനം ചേരുന്നുണ്ട്. അൽഫോൺസ് കണ്ണന്താനം, ഇതിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു നീക്കം നടക്കുന്നത്. മഹാസഖ്യ സർക്കാർ താഴെ വീണിരിക്കുന്നു. BJPയുമായി ചേർന്നുകൊണ്ട് പുതിയ സർക്കാർ രൂപീകരിക്കാൻ തയ്യാറെടുക്കുന്നു നിതീഷ് കുമാർ. ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്നതാണ് വിവരം. ഇത് ഇന്ത്യ സഖ്യത്തിന് BJP നൽകിയ തിരിച്ചടിയാണോ? അത് BJP നൽകിയ തിരിച്ചടിയൊന്നും അല്ല. ഇത് മഹാസഖ്യത്തിന്റെ അതിന്റെ ആശയം തന്നെ കൊണ്ടുവന്നത് നിതീഷ് കുമാറാണ്. കഴിഞ്ഞ ഇന്ത്യ മുന്നണിയുടെ മീറ്റിംഗിൽ വെച്ച് സോണിയാഗാന്ധിയുടെയും കാർഗിയുടെയും സാന്നിധ്യത്തിൽ തന്നെ നിതീഷ് കുമാറിനെ കൺവീനർ ആക്കണം ഇന്ത്യ സഖ്യത്തിന്റെ എന്ന പ്രപ്പോസൽ ആശയം വന്നപ്പോൾ അതിനെ രാഹുൽ ഗാന്ധി എതിർത്തു. അദ്ദേഹത്തെ അവിടെ അവച്ച് അപമാനിച്ചു. അതാണ് ഇതിന്റെ എല്ലാം അടിസ്ഥാനമായിട്ട് വന്നിരിക്കുന്നത്. ഒന്നാമത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഇന്ത്യ മുന്നണി എന്നൊരു മുന്നണിക്ക് എന്താ ആശയമുള്ളത്? ഇവർക്ക് ഇന്ത്യയെ പറ്റി എന്താ ആശയമുള്ളത്? മോദി ഗവൺമെന്റിനെ പുറത്താക്കണമെന്നല്ലാതെ അതിനപ്പുറത്ത് അവരധികാരത്തിൽ വന്നാൽ അവരെന്തു ചെയ്യുമെന്ന് എന്തെങ്കിലും ഒരു ആശയം, ഒരു കുഞ്ഞൊരു ഒരൊറ്റ ചെറിയ ആശയം ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? രാഷ്ട്രീയത്തിൽ അങ്ങനെ പറ്റൂല. രാഷ്ട്രീയത്തിൽ ഞങ്ങൾ അവർക്കും അധികാരത്തിൽ വരാനുള്ള ആഗ്രഹം ഉണ്ടാകണം, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ അവർ അധികാരത്തിൽ വന്നാൽ എന്തു ചെയ്യും, മോദി ചെയ്തതിനപ്പുറത്ത് എന്ത് ചെയ്യുമെന്ന് ഇവർക്ക് എന്തെങ്കിലും ആശയം ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. രണ്ടാമത് തന്നെ ഇപ്പൊ കേരളത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. പക്ഷെ കേരളത്തിൽ ഇവരെന്താ ചെയ്യുന്നത്? അവരിങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുവെക്കുന്നു, കൊല്ലുന്നു. അപ്പോഴും പക്ഷേ നമ്മൾ കേരളത്തിന് പുറത്ത് കോയമ്പത്തൂർ മുതൽ അങ്ങോട്ട് ഇവർ കെട്ടിപ്പിടിക്കുന്നു. കർണാടകത്തിലാണെങ്കിൽ ഉണ്ടാവില്ലേ? അവിടുത്തെ ഇത് തന്നെ ആയിരുന്നില്ലേ ബീഹാറിലും സംഭവിച്ചുകൊണ്ടിരുന്നത്? ശ്രീ അൽഫോൺസ് കണ്ണന്താനം, BJPയുടെ ഏറ്റവും ശക്തനായ വിമർശകൻ ആരായിരുന്നു? നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിമർശകൻ ആരായിരുന്നു? ഇതേ നിതീഷ് കുമാർ തന്നെയാണ്. അടിസ്ഥാനപരമായി മോദി സർക്കാരും മോദിയുടെ ഞങ്ങളുടെ BJPയുടെ ആശയങ്ങളും നിതീഷ് കുമാറിന്റെ ആശയങ്ങളും ഏകദേശം ഒന്നാണെന്നാണ് ഈയിടെ നമ്മൾ ഭാരതരത്ന കൊടുത്ത താക്കൂറിനെ ആദരിച്ചതുപോലെ മോദി സർക്കാരും കാണിച്ചത്. ഈ കാർപൂരി താക്കൂറിന്റെ അടിസ്ഥാനം എന്തായിരുന്നു? നമുക്ക് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ മുമ്പോട്ട് കൊണ്ടുവരണം, അവരെ പ്രോത്സാഹിപ്പിക്കണം,
അവർക്ക് സംവരണം കൊടുക്കണം. ഇതൊക്കെ ആദ്യമായിട്ട് ഈ ആശയം കൊണ്ടുവന്നത് കാർപൂരി താക്കൂറാണ്. ആ കാർപൂരി താക്കൂറിന്റെ ഒരു ഒരു ഫോളോവർ ആണ് നിതീഷ് കുമാർ. അതെ, അപ്പോൾ അങ്ങനെയെങ്കിൽ നിതീഷ് കുമാർ മുന്നോട്ട് വയ്ക്കുന്ന ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്ക് ബി ജെ പി അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് വേണമോ കരുതാൻ? അതിനെപ്പറ്റി പാർട്ടി ഒരു നിലപാടെടുക്കണം. അതിനെപ്പറ്റി ബി ജെ പി കാര്യമായിട്ട് അല്ല, താങ്കൾ പറഞ്ഞതനുസരിച്ച് ഈ ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്ക് പത്മശ്രീ പോലെയുള്ള ഭാരത പുരസ്കാരങ്ങളൊക്കെ നൽകുന്നു. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു ആശയം ഇന്ത്യയിൽ മുന്നോട്ട് വെക്കുകയും ജാതി സെൻസസ് ആദ്യമായി പുറത്തുവിടുകയും ഒക്കെ ചെയ്ത മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ, അതിനെ പിന്തുണയ്ക്കുന്നത് നമ്മുടെ വികസനത്തിന്റെ അടിസ്ഥാനം എന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട കാര്യം. അല്ല, താങ്കൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ചേർത്ത് ചോദിച്ചു എന്നേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞോണ്ട് വരട്ടെ, ബി ജെ പി തന്നെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ, അത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ സംവരണം ഏർപ്പെടുത്തിയത് ബി ജെ പി. ആശയങ്ങളൊക്കെ പണ്ടേ മുതലോ ആരെ സംസാരിച്ചുകൊണ്ടിരുന്ന ആശയങ്ങളാണ്, ഇതിനൊക്കെ നടപടി എടുത്തത് ബി ജെ പി ആണ്. അപ്പോ പിന്നോക്കക്കാരെ മുമ്പോട്ട് വരിക, അവരെ ഭരണത്തിന്റെ ഭാഗമാക്കുക, ഇതൊക്കെ ബി ജെ പിയുടെ അടിസ്ഥാന ചിന്തകളാണ്. അതിനുവേണ്ടി നടപടിയെടുത്തു, ഭരണമൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷേ നടപടിയെടുത്ത ഏക സർക്കാർ മോദി സർക്കാരാണ്. അപ്പോൾ നമ്മൾ കാർപൂരി താക്കൂറിന്റെ ആശയമായിട്ട് നമ്മൾ യോജിക്കുന്നു. ജാതി സെൻസസ് വേണോ വേണ്ടയോ, അതൊക്കെ നമ്മുടെ പാർട്ടിയുടെ ഉന്നതതലത്തിൽ ചർച്ച ചെയ്ത് എടുക്കുന്ന തീരുമാനങ്ങളാണ്. പക്ഷേ അടിസ്ഥാനപരമായി ഈ ഇന്ത്യ മുന്നണി എന്നൊരു മുന്നണി തുടക്കത്തിൽ മുതലേ ഒരു നോൺ സ്റ്റാർട്ടറാണ്. ഇതിന് ഒരുമിച്ച് വരാൻ പറ്റൂലായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ്. സത്യത്തിൽ അതാണോ ശ്രീ അൽഫോൺസ്?